ഹലോ ഡിയേഴ്സ്, വെൽക്കം ബാക്ക്. ഇന്ന് ഞാനൊരു ഇഫ്താർ പാർട്ടി വ്ളോഗാണ് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വ്ളോഗ് ഞാൻ ഈ പ്രാവശ്യം എടുത്തിട്ടുള്ളതല്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഷാർജയിലായിരുന്ന സമയത്ത് ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ്. അതുമാത്രമല്ല, ഈ ഒരു വ്ളോഗ് ഞാൻ എൻ്റെ പഴയ ചാനലിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളിൽ പലർക്കും അറിയായിരിക്കും, ആ ഒരു ചാനലിൽ കുറച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ പറ്റിയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പുതിയ ചാനൽ തുടങ്ങിയത്. ഇപ്പോൾ ആ ചാനലിൽ ഞാൻ വ്ളോഗ്സ് ഒന്നും ഇടാറില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്ളോഗൊക്കെ നിങ്ങളുടെ അടുത്തെത്തുന്നതിന് പ്രയാസം ഉണ്ടാവും. അപ്പോൾ ഞാൻ ആ ഒരു വ്ളോഗ് അതിൽ നിന്ന് മാറ്റിയിട്ട് ഈ ഒരു ചാനലിൽ പോസ്റ്റ് ചെയ്യാണ്. കാരണം ഇതിൽ ഒരുപാട് റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങളിൽ പലർക്കും യൂസ്ഫുൾ ആവുകയും ചെയ്യുമായിരിക്കും. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അന്നെടുത്തിട്ടുള്ള ആ ഒരു ഇഫ്താർ പാർട്ടി വ്ളോഗാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ കമൻസ് എല്ലാം അറിയിക്കുക. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇതുപോലെയുള്ള പരിപാടികൾ വീട്ടിൽ നടക്കുന്ന സമയത്ത് ഞാൻ 1-2 ദിവസം മുൻപ് തന്നെ എന്തൊക്കെ സാധനങ്ങളാണ് അവർക്ക് കൊടുക്കേണ്ടതെന്ന് ഒരു ബുക്കിൽ എഴുതി വെക്കും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നോമ്പായതുകൊണ്ട് ഈത്തപ്പഴം മുതൽ ഈത്തപ്പഴം, നാരങ്ങാവെള്ളം അല്ലെങ്കിൽ ജ്യൂസ്, അങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങൾ മുതൽ നമ്മൾ മെയിനായിട്ട് ഉണ്ടാക്കുന്ന വിഭവങ്ങൾ വരെയുള്ള കാര്യങ്ങൾ അതൊക്കെ ഒന്നൊരു ബുക്കിൽ എഴുതി വെക്കും. പിന്നെ ഈ ഓരോ ഐറ്റംസും തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം ഒന്ന് എഴുതി വയ്ക്കും. ചിലപ്പോൾ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് മറന്നു പോകും. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ എല്ലാം ഓർത്തെടുത്ത് എഴുതി വെച്ച് കഴിഞ്ഞാൽ ഒന്നും മറന്നു പോകാതെ നമുക്ക് അവസാന നിമിഷത്തെ ആ ഒരു തിരക്ക് ഒഴിവാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ എല്ലാം എഴുതി വെക്കുന്നത്. അപ്പോൾ അതെല്ലാം എഴുതി തലേന്ന് തന്നെ റെഡിയാക്കി വെച്ചു. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കിച്ചണിലേക്ക് ഈ ഒരു ബുക്കും കൊണ്ടിട്ട് പോയിട്ട് അതിൽ എഴുതിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെ കിച്ചണിലുണ്ട് എന്തൊക്കെ ഇല്ലാന്ന് നോക്കും. അപ്പോൾ ഇല്ലാത്ത സാധനങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെച്ചിട്ട് ഷോപ്പിൽ പോയിട്ട് അത് വാങ്ങിക്കുകയാണ് ചെയ്യാറ്. കഴിയുന്നതും നമ്മൾ സാധനങ്ങളെല്ലാം തലേന്ന് തന്നെ വാങ്ങിച്ച് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷേ നോൺ വെജ് ഐറ്റംസ് എല്ലാം നമ്മൾ അന്ന് വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ അന്ന് വാങ്ങിക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. ഒന്നാമത് അത് ഫ്രഷ് ആയിട്ട് കിട്ടും. പിന്നെ അതിനേക്കാളും കൂടുതൽ നമ്മൾ പരിപാടിയുടെ അന്ന് ഫ്രീസറിൽ നിന്നും പുറത്തെടുക്കുമ്പോൾ പിന്നെ അത് ഉരുകി ഐസ് പോകാൻ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ കുറേ സമയം പോവും. അങ്ങനെയൊക്കെ ഓരോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വെജിറ്റബിൾസും എല്ലാം തലേന്നാണ് വാങ്ങിച്ചത്. പക്ഷേ നോൺ വെജ് ഐറ്റംസൊക്കെ പിറ്റേന്നാണ്, അതായത് പരിപാടി നടക്കുന്ന അന്ന് രാവിലെ തന്നെ പോയി വാങ്ങിക്കുകയായിരുന്നു ചെയ്തത്. തലേന്ന് രാത്രി വാങ്ങിച്ച സാധനങ്ങളെല്ലാം ഒന്ന് പുറത്തെടുത്ത് അതാത് സ്ഥലങ്ങളിൽ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ വെജിറ്റബിൾസ് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ നോൺ വെജ് അടുത്ത ദിവസം വാങ്ങിക്കാമെന്ന് കരുതി. പിന്നെ ഒരു കാര്യം ചെയ്തത്, ഞങ്ങൾ നോമ്പ് തുറക്കുന്ന സമയത്ത് കുടിക്കാൻ വേണ്ടിയിട്ട് പിങ്ക് ലെമണേഡ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. നാരങ്ങാ വെള്ളത്തിൻ്റെ കൂടെ സ്ട്രോബെറി അതുപോലെ റോസ്ബെറിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇടുന്നതാണ് ഈ പിങ്ക് ലെമണേഡ്. ഒരു പിങ്ക് കളറായിരിക്കും. പിന്നെ ചെറിയൊരു സ്ട്രോബെറിയുടെയും റോസ്ബെറിയുടെയും ഒരു ടേസ്റ്റും ഉണ്ടാവും. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്ട്രോബെറി റോസ്ബെറിയും കൂടെ ഞാൻ മിക്സിയിൽ അടിച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഐസ് ക്യൂബ് ആക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 20 റോസ്ബെറി 10 സ്ട്രോബെറി എടുത്തിട്ടുണ്ട്. നമ്മളങ്ങനെ ഐസ് ക്യൂബ് ആക്കണമെന്നൊന്നും നിർബന്ധമില്ല. നമ്മൾ നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്ന സമയത്ത് അതിൽ റോസ്ബെറിയും സ്ട്രോബെറിയും കൂടെ ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചാലും മതി. പക്ഷേ ഞാനിത് കുറച്ച് എക്സ്ട്രാ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അടിക്കുന്നേ ഉള്ളൂ. ഇത് മിക്സിയിൽ അടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അതിൽ പഞ്ചസാര ഇട്ടിട്ടില്ല എന്നുള്ള കാര്യം ഓർമ്മ വന്നത്. അതുകൊണ്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് വീണ്ടും ഒന്നുകൂടെ അടിച്ചെടുക്കുകയാണ്. അപ്പോൾ സ്ട്രോബെറിയും റോസ്ബെറിയും കുറച്ച് പുളിയുള്ള ഫ്രൂട്ട്സ് ആയതുകൊണ്ട് നമ്മൾ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ഇതിൽ ചേർത്ത് കൊടുക്കണം. ഒരിത്തിരി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം അടിച്ചതിന് ശേഷം നമുക്കിതെല്ലാം ഒരു ഐസ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതെല്ലാം ഫ്രീസറിലേക്ക് എടുത്ത് വെക്കുകയാണ്. ആവശ്യാനുസരണം നമുക്ക് യൂസ് ചെയ്യാം. പിറ്റേന്ന് പരിപാടിയുടെ അന്ന് രാവിലെ 7 മണിക്കാണ് ഞാൻ കിച്ചണിൽ കയറിയിട്ട് ജോലികളെല്ലാം ആരംഭിച്ചത്. അപ്പോൾ ആദ്യം തന്നെ തലേ ദിവസം കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ എടുത്തു വെച്ചു. സ്ഥിരം ചെയ്യുന്ന ജോലികൾ തന്നെ. അതിനുശേഷം ഇന്നത്തെ പരിപാടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പത്തിരി ഉണ്ടാക്കാനാണ് പോകുന്നത്. സാധാരണ ഞാൻ നോമ്പുറൊക്കെ വെക്കുന്ന സമയത്ത് വൈകുന്നേരം ചൂടോടുകൂടി കിട്ടട്ടെ എന്ന് കരുതിയിട്ട് വൈകുന്നേരം പത്തിരി ഉണ്ടാക്കാറായിരുന്നു പതിവ്. പക്ഷേ അങ്ങനെ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ ആ ഒരു അവസാന നിമിഷം ഭയങ്കര തിരക്കിലായി പോവും. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ ഈ ഒരു പണി തീർത്ത് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഞാനൊരു 4 ഗ്ലാസ് പത്തിരിപ്പൊടി എടുത്തിട്ടാണ് പത്തിരി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് 5 ഗ്ലാസ് വെള്ളമാണ് ഞാൻ അടുപ്പത്ത് തിളപ്പിക്കുന്നത്. അതായത് 1 ഗ്ലാസ് പൊടിക്ക് 1.25 ഗ്ലാസ് എന്നുള്ള അളവിലാണ് വെള്ളം എടുക്കുന്നത്. ഞാൻ എൻ്റെ പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് പത്തിരി നൈസ് പത്തിരി പ്രസ്സിൽ തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ അത് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇനി ഈ വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതുപോലെയുള്ള പരിപാടികളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ ഒരു ഐറ്റം തയ്യാറാക്കി കഴിഞ്ഞതിന് ശേഷം അടുത്തത് തയ്യാറാക്കാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും നമുക്ക് വിചാരിച്ച പോലെ സമയം കിട്ടണമെന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു വെള്ളം തിളയ്ക്കുന്നതിനിടയിൽ അടുത്ത പണിയിലേക്ക് കൂടെ നീങ്ങുകയാണ്. കായ്പോള തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 3 നേന്ത്രപ്പഴം എടുത്തിട്ട് മുറിക്കുകയാണ്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ്. എത്രത്തോളം പഴുക്കുന്നോ അത്രയും നല്ലതാണ്. ഈ പഴമെല്ലാം ഇതുപോലെ 4 ചീന്താക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും പത്തിരിക്ക് വെച്ചിരുന്ന വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കാം. പത്തിരിപ്പൊടി മുഴുവനായിട്ട് നനയുന്ന രീതിയിൽ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനി അടുത്തതായി കായ്പോളയുടെ പഴം ഒന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് അടുപ്പത്ത് ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പഴം നമുക്ക് വേണമെങ്കിൽ ഡീപ്പ് ഫ്രൈ ചെയ്യാം, അതല്ലെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്യുകയും ചെയ്യാം. ഞാൻ തൽക്കാലം ഡീപ്പ് ഫ്രൈ ചെയ്യാണ് ചെയ്യുന്നത്. അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. പക്ഷേ ഷാലോ ഫ്രൈ ചെയ്യുന്നതാണ് ഹെൽത്തിന് നല്ലത്. എണ്ണ ചൂടാവുന്നതിനിടയ്ക്ക് കുറച്ച് സവാളയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് തോല് ഒളിച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. കാരണം ഒട്ടുമിക്ക ഐറ്റംസിലും ആവശ്യമുള്ള സാധനങ്ങളാണ് ഈ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. അതിനിടയിലായിട്ട് ഈ ഒരു പഴം പൊരിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ പത്തിരിപ്പൊടിയൊക്കെ കുഴയ്ക്കാനും തുടങ്ങി. അപ്പോൾ ഇതൊരുപാട് പൊടി ഉള്ളതുകൊണ്ട് ഞാൻ പകുതി എടുത്തിട്ടാണ് കുഴയ്ക്കുന്നത്. കുഴയ്ക്കുന്ന സമയത്ത് അടുത്ത് ഒരു പാത്രത്തിൽ കുറച്ച് പച്ചവെള്ളം കൊണ്ടുവയ്ക്കും. അപ്പോൾ അതിൽ തൊട്ടിട്ട് പിന്നെയും വെള്ളം ആക്കിയിട്ടാണ് കുഴയ്ക്കാറുള്ളത്. എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ കിച്ചണിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നിന്ന് ചെയ്യാൻ പാടില്ല. കാരണം ഭാവിയിൽ നമുക്ക് കാലുവേദനയും അതുപോലെയുള്ള വേദനകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം എനിക്ക് ഇരിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ ഇരുന്നിട്ട് തന്നെയാണ് പണിയെടുക്കാറുള്ളത്. അപ്പോൾ പത്തിരി ഉരുട്ടിയെടുക്കുന്നതൊക്കെ ഒരു സ്റ്റൂളിൽ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്.
ചെറിയ പ്രസ് ആയതുകൊണ്ട് ഞാൻ ചെറിയ ഉരുളകളാക്കിയിട്ടാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം ഒന്ന് പരത്തിയെടുക്കുകയാണ്. കുറച്ച് പൊടി തട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ പത്തിരി എല്ലാം പരത്തി കഴിഞ്ഞു. അത്യാവശ്യം പത്തിരി ഉണ്ട്. അടുത്തതായിട്ട് കുറച്ച് ചെനക്കടല എടുത്തിട്ട് വെള്ളത്തിൽ കുതിർത്ത് ഇട്ടിട്ടുണ്ട്. വൈകുന്നേരത്തേക്ക് സാലഡ് ഉണ്ടായിട്ടാണ്. ഇപ്പോൾ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞു. ഇത് കാസറോളിൽ മൂടിയിട്ട് മാറ്റി വെക്കുകയാണ്. ഇതിൽ വെക്കുമ്പോൾ പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും അങ്ങനെ പെട്ടെന്ന് തണുത്ത് പോകുന്നില്ല. അപ്പോഴേക്കും ചിക്കനും ബീഫും എല്ലാം വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഉരുളക്കിഴങ്ങ് പ്രഷർ കുക്കറിൽ വേവിക്കുകയാണ്. സ്നാക്സിന് യൂസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ്. അതിനുശേഷം കൊണ്ടുവന്ന ബീഫെല്ലാം ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ പത്തിരിയുടെ കൂടെ വറുത്തരച്ച ബീഫ് കറിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. നേരത്തെ വേവിക്കാൻ വെച്ചിരുന്ന ഉരുളക്കിഴങ്ങ് ഇപ്പോൾ വിസിലടിച്ച് വെന്തിട്ടുണ്ട്. ഓഫ് ചെയ്യാം. ബീഫ് വേവിക്കാൻ വേണ്ടിയിട്ട് പ്രഷർ കുക്കറിലേക്ക് ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിവിടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത ശേഷം നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഞാനിവിടെ ഒരു വിസിലടിച്ചതിന് ശേഷം തീ കുറച്ചിട്ട് ഒരു 15 മിനിറ്റ്, ചില ബീഫിന് 20 മിനിറ്റൊക്കെയാണ് വെക്കാറുള്ളത്. ഇനി ഞാൻ ബ്രെഡ് സമൂസയ്ക്കുള്ള തയ്യാറെടുപ്പുകളാണ് നടത്തുന്നത്. അതിന് വേണ്ടിയിട്ട് ബ്രെഡിൻ്റെ 4 സൈഡും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബ്രെഡ് സ്ലൈസുകൾ ഇതുപോലെ പരത്തിയെടുക്കണം. കാരണം നമ്മൾ സമൂസ ഉണ്ടാക്കുന്ന സമയത്ത് സമൂസയ്ക്ക് കുറച്ച് വലുപ്പവും കിട്ടും. അതുപോലെ തന്നെ എണ്ണയിൽ പൊരിക്കുന്ന സമയത്ത് വല്ലാണ്ട് എണ്ണ കുടിക്കാതിരിക്കാനും ഇങ്ങനെ പരത്തിയെടുക്കുന്നത് നല്ലതാണ്. ഇനി നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങൊന്ന് പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് തോല് കളയാതെയാണ് വേവിച്ചിട്ടുള്ളത്. വെന്തതിന് ശേഷം തോല് കളയാൻ ഭയങ്കര ഈസിയാണ്. ഇനി ബ്രെഡ് സമൂസ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസ് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റെഡി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അതിനിടയിൽ ഞാൻ കായ്പോളയുടെ പണികൾ നോക്കുകയാണ് വീണ്ടും. അതിന് വേണ്ടിയിട്ടൊരു 1/4 കപ്പ് കാഷ്യൂസും റേസിൻസും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഞാൻ 5 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. സാധാരണ ഞാനൊരു 3 നേന്ത്രപ്പഴം എടുക്കുകയാണെങ്കിൽ 4 കോഴിമുട്ടയാണ് എടുക്കാറുള്ളത്. പക്ഷേ ഇന്നത്തെ നേന്ത്രപ്പഴം 3 നല്ല വലുപ്പമുള്ള നേന്ത്രപ്പഴമായിരുന്നു. അതേസമയം കോഴിമുട്ട ആണെങ്കിൽ ചെറുതുമായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ 5 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ഏലക്കായ പൊടിച്ചത്, ഒരു 1-2 ഏലക്കായ പൊടിച്ചത് മതി. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് നേരത്തെ പൊരിച്ചു വെച്ചിരുന്ന പഴം, അതുപോലെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇത്രയും സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിൽ നമ്മൾ കുറച്ച് നെയ്യ് തടവി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് അടച്ചതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ. നേരത്തെ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് തോല് കളഞ്ഞ് മാറ്റി വയ്ക്കുകയാണ്.
സമയം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കായ്പോളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാവുന്ന സമയത്താണ് ഞാനിത് ഓഫ് ചെയ്യുന്നത്. അടുത്തതായി ബ്രെഡ് സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഗ്രീൻ പീസ് ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഫ്രോസൺ ഗ്രീൻ പീസാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ ഒരു ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു കപ്പിനടുത്ത് 1/4 കപ്പ് ഗ്രീൻ പീസ് ഉണ്ട്. ഇത് ഒരു 5 മിനിറ്റ് ഇങ്ങനെ വേവിച്ചെടുക്കും. എന്നിട്ട് ഊറ്റിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അത് പൊട്ടിത്തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള ചെറിയൊരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ഒരു 3 സവോള ചെറുതാക്കി അരിഞ്ഞത്, അതുപോലെ ഒരു 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, ഇത്രയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. സവാള ട്രാൻസ്പെറൻ്റ് ആയി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഡ്രൈ മാംഗോ പൗഡർ, ഇത്രയും ചേർത്തെടുക്കാം. ഞാനൊരു 1 ടീസ്പൂണോളം ഡ്രൈ മാംഗോ പൗഡർ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു പച്ചമണം എല്ലാം മാറി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 3 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് പൊടിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ചേർക്കുകയാണ്. എല്ലാം നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. അതിനുശേഷം ഏറ്റവും അവസാനമായിട്ട് ഒരു കയ്യിൽ നിറച്ചും മല്ലിയില ചെറുതാക്കി അരിഞ്ഞത് ഇതിന് മുകളിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാനൊരു ബൗളിൽ അല്പം മൈദയും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഈ ബ്രെഡ് സമൂസ തയ്യാറാക്കുന്ന സമയത്ത് ബ്രെഡിൻ്റെ സൈഡിൽ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ബ്രെഡ് സമൂസ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ബ്രെഡ് എടുത്തിട്ട് ഇതുപോലെ ഡയഗണലി മുറിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് മൈദയുടെ പശ തേച്ച് കൊടുക്കാം. ഇങ്ങനെ അല്ലാതെ, അതായത് ബ്രെഡ് മുറിക്കാതെ നമുക്ക് ബ്രെഡ് സമൂസ തയ്യാറാക്കാൻ പറ്റും. ജസ്റ്റ് ഡയഗണലി ഒന്ന് മടക്കി കൊടുത്താൽ മതി, ട്രയാങ്കിൾ ഷേപ്പിൽ. അതാവുമ്പോൾ കുറച്ച് വലുതായിരിക്കും. ഇങ്ങനെ ആകുമ്പോൾ പകുതി വലുപ്പമേ ഉണ്ടാവുള്ളൂ സമൂസ, പക്ഷെ കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. എന്നിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ഫില്ലിങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ഭാഗം കൂടെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മളിത് മടക്കിയെടുക്കാൻ സാധാരണ സമൂസയുടെ ആ ഒരു രീതിയിലല്ല, കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്. ഇനി അഥവാ വല്ല ഗ്യാപ്പൊക്കെ വരികയാണെങ്കിൽ നമ്മൾ ഈ മൈദയുടെ കൂട്ട് ആ ഗ്യാപ്പിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ സമൂസ തയ്യാറാക്കുന്നതിനിടയിലാണ് നമ്മൾ കുറച്ച് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കാനുണ്ട്. ഒരു ബ്രെഡും ചിക്കനും യൂസ് ചെയ്തിട്ടുള്ളൊരു സ്നാക്ക് തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്രോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ നീളത്തിൽ, ചിക്കൻ ബ്രസ്റ്റ് പീസാണ്, അപ്പോൾ ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് പാപ്രിക്ക പൗഡർ, അതുപോലെ പാകത്തിനുള്ള ഉപ്പ്,
അത്രയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒരു 30 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതുപോലെ കുറച്ചുകൂടി ബോൺലെസ് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് ഉപ്പും മഞ്ഞളും കുരുമുളകും എല്ലാം ഇട്ടിട്ട് വേവിച്ച് വെക്കുന്നുണ്ട്. അതിൽ കുറച്ച് ഇന്നൊരു സാലഡ് തയ്യാറാക്കുന്നുണ്ട്, അതിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ബാക്കിയുള്ളത് ഞാൻ വേവിച്ച് ഫ്രിഡ്ജിൽ മാറ്റി വയ്ക്കുകയാണ്. വീണ്ടും ബ്രെഡ് സമൂസയുടെ പണികളിലേക്ക് തന്നെ വന്നു. അപ്പോൾ ആദ്യം എല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാം. അതിനുശേഷം ഓരോന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ള ബ്രെഡ് അത്ര വലിയ ബ്രെഡൊന്നുമല്ല. അപ്പോൾ നമ്മൾ കുറച്ച് വലിയ ബ്രെഡ് യൂസ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് മടക്കാൻ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. ഇനി തയ്യാറാക്കിയിട്ടുള്ള സമൂസകളെല്ലാം ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുകയാണ്. ഹസ്ബൻഡ് എന്നെ കഴിയുന്ന രീതിയിലൊക്കെ സഹായിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സാലഡിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞ് വെക്കുകയാണ്. അവനും അവൻ്റേതായ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്തു തരുന്നുണ്ട്. ഈ ഒരു സാലഡ് ഞാൻ റമദാൻ വ്ലോഗ് 1 കാണിച്ചിരുന്ന അതേ ഒരു സാലഡ് തന്നെയാണ്, ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. അന്ന് കാണിച്ചതുപോലെ തന്നെ വെജിറ്റബിൾസും അതുപോലെ ഫ്രൂട്ട്സും ഒക്കെ കട്ട് ചെയ്തിട്ട് കുക്കിംഗ് ക്രീമും എല്ലാം ചേർക്കുന്നുണ്ട്. അതിന് പുറമെ ഇതിൽ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഷ്രെഡ് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. അങ്ങനെ വെജിറ്റബിൾസും ഫ്രഷ് ക്രീമും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും അതും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡാണ് സാലഡെല്ലാം റെഡിയാക്കിയത്. അത് ബൗളിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. ഇനി പത്തിരിയിലേക്കുള്ള ബീഫ് കറി തയ്യാറാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഒരു 1/2 കപ്പ് തേങ്ങ, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, ഇത്രയും ചേർത്തിട്ട് അടുപ്പത്ത് ചെറിയ തീയിൽ വറുത്തെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങ റെഡിയായി വരുന്നതിനിടയിൽ കറിക്കുള്ള ബാക്കി കാര്യങ്ങൾ നോക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിൽ എണ്ണ ഒഴിച്ചിട്ട് ഒരു 2 സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നീളത്തിലരിഞ്ഞ സവാളയാണിത്. സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കഴിഞ്ഞാൽ ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 3 പച്ചമുളക് 2ആയിട്ട് ചീന്തി എടുത്തിട്ടുള്ളതും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വറുക്കാൻ വെച്ചിരുന്ന തേങ്ങ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ഓഫ് ചെയ്യാം. ഉള്ളി ഒന്നുകൂടെ ഒന്ന് വഴന്ന് വരുന്നതിനിടയിൽ ഞാൻ കപ്സയ്ക്ക് വേണ്ടിയിട്ടുള്ള അരി വെള്ളത്തിൽ കുതിർത്തിടുകയാണ്. അപ്പോൾ ബസ്മതി റൈസാണ്. ഇതൊരു 30 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിടണം. ഇപ്പോൾ നമ്മുടെ ബീഫിലുള്ള ഉള്ളിയൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരല്പം ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ബീഫ് ഈ കുക്കറിൽ നിന്നും വെള്ളമില്ലാതെ ബീഫിൻ്റെ കഷ്ണങ്ങൾ മാത്രം എടുത്തിട്ട് ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊരു 2 മിനിറ്റ് ഇളക്കിയ ശേഷം നമ്മൾ ഇതിലേക്ക് നേരത്തെ വറുത്ത് വെച്ചിരുന്ന തേങ്ങ മിക്സിയിൽ പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർക്കാതെ അരച്ചതാണത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുക്കറിൽ ബാക്കിയുണ്ടായിരുന്ന ബീഫ് വേവിച്ച വെള്ളം കൂടി ചേർത്തിട്ട് അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കിയ ശേഷം തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല വറുത്തരച്ച ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളുടെ ചിക്കനും ചീസും ചേർത്തിട്ടുള്ള ഒരു സ്നാക്ക് തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ പീസുകൾ അവിടെ ഉണ്ട്. ഇനി ഒരു ബൗളിൽ ഒരു 2 കോഴിമുട്ട, അതിലേക്ക് കുറച്ച് പെപ്പറും കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. മറ്റൊരു ബൗളിൽ കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് കോൺഫ്ലവറും ചേർത്തിട്ടുണ്ട്. ഒരു പാൻ എടുത്തിട്ട് അതിൽ കുറച്ച് ബട്ടർ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസുകളെല്ലാം ഇതിലൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അത് പൊരിക്കുന്നതിന് മുൻപായിട്ട് ആദ്യം നമ്മൾ ആ പീസുകൾ ഈ കോൺഫ്ലവറിൽ മുക്കിയിട്ട് അതിനുശേഷം കോഴിമുട്ടയിൽ മുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കുക. അതിനുശേഷം ഈ ബട്ടറിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ ബാക്കിയുള്ള പീസുകളും ഇങ്ങനെ ചെയ്ത ശേഷം പൊരിച്ചെടുക്കുകയാണ്. ഇതേ സമയം തന്നെ അടുപ്പത്ത് പാൻ വെച്ചിട്ട് കപ്സ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പുകളും തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് ഒലിവ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കണം. പച്ചമണം മാറി കഴിയുമ്പോൾ അതിലേക്കൊരു 2 സവോള ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി കഴിഞ്ഞാൽ ഒരു 2 തക്കാളി മിക്സിയിൽ അരച്ചെടുത്തിട്ടുള്ളത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയ കഷ്ണം പട്ട, അതുപോലെ ഒരു ഏലക്ക, 1 ടേബിൾ സ്പൂൺ കുരുമുളക്, ഇത്രയും സാധനങ്ങളാണ്. ഒന്ന് ഇളക്കിയ ശേഷം ഒരു 2 ഉണക്കങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റ്, അതായത് കബ്സ മസാല ചേർത്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ 3 ടേബിൾ സ്പൂൺ സൗദി കബ്സ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചാണ്, വീട്ടിലുണ്ടാക്കിയതല്ല. ഇതും ഒന്ന് പച്ചമണം പോകുന്നത് വരെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ 1.5 കിലോ അരിയിലേക്ക് 1.5 കിലോ ചിക്കനാണ് ചേർത്തിട്ടുള്ളത്. ചിക്കനെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു 5 മിനിറ്റ് അടച്ച് വേവിക്കുക. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് ചിക്കനിൽ പിടിച്ചോളും. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇത് വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. അതില്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ സ്നാക്ക് തയ്യാറാക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെയുള്ള നീണ്ട ബ്രെഡ് ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. എന്നിട്ട് നമ്മൾ ഈ പൊരിച്ചെടുത്തിട്ടുള്ള ചിക്കൻ പീസ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത് നോക്കുക. എന്നിട്ട് ആ ഒരു നീളത്തിനനുസരിച്ചിട്ട് ഇത് കട്ട് ചെയ്തെടുക്കണം. കാരണം നമുക്ക് ചിക്കൻ പീസ് അതിനുള്ളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുള്ളിലുള്ള ബ്രെഡിൻ്റെ ഭാഗമെല്ലാം നമ്മളൊരു കത്തി ഉപയോഗിച്ചിട്ട് എടുത്ത് കളയണം. അത് വേസ്റ്റിലേക്ക് കളയൊന്നും വേണ്ട. നമ്മൾ ബ്രെഡ് പോള ഉണ്ടാക്കാനോ അങ്ങനെ വേറെ എന്തിനെങ്കിലുമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം, എടുത്തു വെച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇതിനെ ഉൾഭാഗമൊക്കെ ഇങ്ങനെ ഒന്ന് തുറന്നെടുക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ സെൻറ്ററിലൊക്കെ
കാലിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചീസിൻ്റെ സ്ലൈസസ് വേണം. അപ്പോൾ ഒരു സ്ലൈസ് എടുത്തിട്ട് നമ്മൾ ഈ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഇതിനുള്ളിൽ പൊതിഞ്ഞെടുക്കും. എന്നിട്ട് ആ ഒരു ഹോളിനുള്ളിലേക്ക് ഇത് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ പൊതിയുന്ന സമയത്ത് ഇൻ കേസ് ആ ചിക്കൻ അതിനുള്ളിൽ കൊള്ളുന്നില്ല, അതിന് കുറച്ച് വീതി കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് തിക്നെസ് കുറച്ചിട്ട് ഇതിനുള്ളിലേക്ക് കയറ്റി കൊടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ കപ്സയിൽ വെള്ളം ചേർക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ അടുപ്പ് തുറന്നിട്ട് ഞാൻ അതിലേക്ക് 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് എന്നുള്ള രീതിയിലാണ് വെള്ളം ചേർക്കുന്നത്. പാകത്തിനുള്ള ഉപ്പൂടെ ചേർത്തിട്ട് ഇത് തിളയ്ക്കാൻ വേണ്ടി വെക്കാം. ഇത് ബർഗോൾ എന്ന് പറയുന്ന ഒരു വീറ്റാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു 30 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെക്കാൻ പോവാണ്. ചൂടുവെള്ളത്തിലാണ് ഇത് കുതിർത്ത് വെക്കാറുള്ളത്. അറബികളൊക്കെ സാലഡിലൊക്കെ യൂസ് ചെയ്യുന്ന, പ്രത്യേകിച്ചും തബുല എന്ന് പറയുന്ന സാലഡിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണത്. നമ്മുടെ കപ്സയുടെ വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നേരത്തെ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിലെ വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞാൽ നമ്മളുടെ കപ്സ റെഡിയായി. പിന്നെ സാലഡിന് വേണ്ടി രാവിലെ കുതിർത്ത് വെച്ചിരുന്ന ചെനക്കടല വേവിച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു 8 വിസിലടുപ്പിച്ചിട്ടുണ്ട് ഇത്. ഇനി കുറച്ച് പാഴ്സ്ലി ലീവ്സ് അരിഞ്ഞെടുക്കാൻ പോവാണ്. കുറച്ച് സാലഡിലേക്ക് വേണം. അതുപോലെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കനും ചീസൊക്കെ ചേർത്തിട്ടുള്ള ഒരു സ്നാക്ക് നമ്മൾ ഓവനിൽ കുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ അതിന് മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനൂടെ വേണം. കുറച്ച് ബട്ടർ ഉരുക്കിയിട്ട് അതിൽ നമ്മൾ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ പാഴ്സ്ലി ലീവ്സും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കനും ചീസും എല്ലാം ഉള്ള ആ ഒരു ബ്രെഡിൻ്റെ മുകളിൽ ഇത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു ഫോയിൽ പേപ്പറിൽ ഇതുപോലെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടാണ് ഞാനിപ്പോൾ അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുത്തിട്ട് വേണം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓവനിൽ ഒരു 180 ഡിഗ്രിയിൽ 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ മതിയാവും. ഇത് ഓവനിൽ വെക്കുന്നതിന് മുൻപ് ഇതുപോലെ ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞെടുത്തിട്ട് വേണം ഓവനുള്ളിൽ വെക്കാൻ. ഇതെല്ലാം തയ്യാറാക്കിയപ്പോഴേക്കും സമയം ബാങ്ക് കൊടുക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് നിമിഷത്തിൽ എന്നും ഉള്ളതുപോലെ തന്നെ ഓടിക്കതച്ചിട്ടാണ് ബാക്കി പണികളൊക്കെ ചെയ്യുക. കുറച്ച് തരി കാച്ചിയെടുക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ പാലും വെള്ളവും എല്ലാം ഈ ഒരു പാത്രത്തിലെടുക്കുന്നുണ്ട്. ഞാൻ എത്ര ഗ്ലാസ് വെള്ളമാണോ എടുക്കുന്നത് അതിൻ്റെ ഡബിള് പാല് എടുക്കാറുണ്ട്. അങ്ങനെയാണ് തരി കാച്ചാറുള്ളത്. അവസാനമായിട്ട് സലാഡൂടെ തയ്യാറാക്കുകയാണ്. അപ്പോൾ ഈ കടലയിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പാഴ്സ്ലി ലീവ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സവോള ഒരു 1-2 എണ്ണം ചെറുതാക്കി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ചിരുന്ന ആ ഒരു വീറ്റ് ചേർത്ത് കൊടുക്കുകയാണ്. അതിലുള്ള വെള്ളം ഊറ്റിയ ശേഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിൽ കുറച്ച് ചെറുനാരങ്ങയുടെ നീര്, അതിലേക്ക് ചെറിയ ജീരകം പൊടിച്ചത്, അതുപോലെ പാപ്രിക്ക, ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ഒരു സാലഡിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ആവശ്യത്തിന് ഒലീവ് ഓയിലും ഈ സാലഡിൽ ഒഴിക്കാം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് ഉപ്പും പെപ്പറും ചേർത്ത ശേഷം മിക്സ് ചെയ്തിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെ തയ്യാറാക്കിയപ്പോഴേക്കും
ബാങ്ക് കൊടുക്കാറായിരുന്നു. അപ്പോൾ പിന്നെ വേഗം സാധനങ്ങളെല്ലാം എടുത്ത് കൊണ്ടുവച്ചു. ഫുള്ളായിട്ടുള്ള ഫോട്ടോ ഒന്നും അങ്ങനെ വലുതായി എടുക്കാനൊന്നും പറ്റിയിട്ടില്ല, സമയക്കുറവ് കാരണം. അതുപോലെ നാരങ്ങ വെള്ളത്തിൽ ഈ റോസ്ബെറി സ്ട്രോബെറി ക്യൂബ്സ് അത് ഇടുന്നതും ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഏതായാലും ജസ്റ്റ് ഇതുപോലെ ഒരു ക്യൂബ് എടുത്ത് ആ വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുത്താൽ മതി. നല്ല പിങ്ക് കളറായിക്കൊള്ളും, അതിൻ്റെ നല്ലൊരു ടേസ്റ്റും വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം എന്നെ അറിയിക്കുക. ഇനി നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.